എത്ര നാളായി കഴുത്ത് വേദന തുടങ്ങിയിട്ട്? മൊബൈൽ യൂസ് കൂടുതലാണല്ലേ? കുറയ്ക്കണം കേട്ടോ. സൈഡ് ചേർന്ന് ഓക്കെ. റിലാക്സ്. വെള്ളം പിടിക്കരുത്. ഓക്കെ. റിലാക്സ്. ഓക്കെ. സൈഡ് ഓക്കെ. റിലാക്സ്. ഓക്കെ. കേട്ടോ. കേട്ടോ റിലാക്സ് അല്ലേ? ഓക്കെ അല്ലേ? ലൂസ്. ഫ്രീ ആവട്ടെ കേട്ടോ. ഫ്രീ ആവട്ടെ കേട്ടോ. ഫ്രീ. Oops. Oops. കേൾക്കണം. മടക്കി വെച്ചു. ഓക്കെ. ഫ്രീ ആവാം കേട്ടോ. ഓക്കെ. ലൂസ് ആവട്ടെ കേട്ടോ. റിലാക്സ്. കംഫർട്ടല്ലേ? കഴുത്തൊക്കെ തിരിച്ച് വലത്തോടെ എടുത്തോടൊക്കെ തിരിച്ച് ശരിക്കും തിരിച്ചു. ശരിക്കും ഓക്കെ. ഞാൻ നേരത്തെ ഇവിടെ പ്രസ് ചെയ്തിട്ടുള്ള പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടോ? കുറഞ്ഞല്ലേ? ഓക്കെ. മൊത്തം ഒന്ന് റിലീസായി അല്ലേ? ഓക്കെ. ഇനി നോക്കട്ടെ. നമ്മൾ ബാക്കിയുള്ള 2-3 ആഴ്ച കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് നോക്കാം കേട്ടോ. ഓക്കെ.